പുഞ്ചിരി സാൻ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആരാധനാലയങ്ങളിലൂടെ ഒരു യാത്ര എന്ന എപ്പിസോഡിൻ്റെ എട്ടാമത്തെ ഭാഗമാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അതിനായി നമ്മൾ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ പനത്തടിയിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ജോസഫ് ദേവാലയമാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഈ പനത്തടി സെൻറ്റ് ജോസഫ് ദേവാലയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ സംഭവിക്കുന്ന ഒരു ദേവാലയമാണ്. ഒരുപാട് തീർത്ഥാടകർ അവിടെ വരികയും നേർച്ച കാഴ്ചകൾ അർപ്പിക്കുകയും പിതാവിൻ്റെ അനുഗ്രഹം വാങ്ങിപ്പോകുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഏകദേശം സമയം ഈ രാവിലെ 7:30 ആയിരുന്നു. ദേവാലയം പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് അവിടെ ചെന്ന് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. ദേവാലയത്തിന് ഏകദേശം 2 കിലോമീറ്റർ പുറകിലായി നമുക്കൊരു കപ്പേള കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്നും ഞങ്ങൾ വീണ്ടും മുന്നോട്ട് യാത്രയായി. ഞങ്ങളീ ദേവാലയം ഷൂട്ട് ചെയ്യാനായി അനുവാദം ചോദിച്ചപ്പോൾ ഇവിടെ സുവർണ ജൂബിലി ആഘോഷം നടക്കുകയായിരുന്നു. എന്നിരുന്നാലും വികാരി അച്ഛനും കൊച്ചച്ഛനും ബാക്കി കൈക്കാരന്മാരും എല്ലാ കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. എല്ലാം ഷൂട്ട് ചെയ്യാനുള്ള അനുവാദം ഞങ്ങൾക്ക് തന്നു. നമുക്ക് ഇവിടെ നോക്കാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല മനോഹരമാണ് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ കാണാൻ. പള്ളിയുടെ മുമ്പിൽ നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണിത്. ദേവാലയമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ ദേവാലയത്തിലെത്തിയപ്പോൾ ദിവ്യബലി കഴിഞ്ഞ് ഓരോരുത്തരെ ഇങ്ങനെ ഇറങ്ങി വരുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഉറങ്ങുന്ന ഔസേപിതാവാണ് ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്കതൊന്ന് നോക്കാം. ഉറങ്ങുന്ന ഔസേപിതാവിൻ്റെ കട്ടിലിനടിയിലായി ഒരു ബോക്സുണ്ട്. അതിൽ പ്രാർത്ഥന നിയമങ്ങളൊക്കെ എഴുതി നിക്ഷേപിച്ചാൽ എത്രയും പെട്ടെന്ന് ഫലം കാണുമെന്നാണ് ഇവിടുത്തെ വിശ്വാസികൾ പറയുന്നത്. ഉറങ്ങുന്ന ഔസേപിതാവിന് ഒടവകയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ട് ഒരു 3 വർഷം കഴിഞ്ഞു. അതെ, ഇവിടെ ഉണ്ടായിരുന്ന പയ്യമ്പള്ളിയച്ഛൻ്റെ, തോമസ് പയ്യമ്പള്ളിയച്ഛൻ്റെ കാലത്താണ് സ്ഥാപിക്കുന്നത്. നമുക്ക് ഈ ദേവാലയത്തിൻ്റെ മദറിനെ ഒന്ന് പരിചയപ്പെടാം. സിസ്റ്റേഴ്സാണ് ഇവിടെ പൂവൊക്കെ വെച്ച് ആൾക്കാരൊക്കെ മനോഹരാക്കിയിരിക്കുന്നത്. ഓക്കെ, താങ്ക് യു. ഇന്നീ ദേവാലയത്തിൻ്റെ വേലിയിൽ പങ്കെടുക്കാൻ വന്ന മോളെ നമുക്ക് പരിചയപ്പെടാം. മോളെ പേരെന്നാ? എല്ലാ ദിവസവും ദേവേലി വരാൻ പങ്കെടുക്കാറുണ്ടോ? പല ദിവസങ്ങളിലൊക്കെ വരാറുണ്ടല്ലേ. നമുക്ക് മാതാവിൻ്റെ ഒരു ഗ്രോട്ട കാണാനായിട്ട് സാധിക്കും. ഒരുപാട് വിശ്വാസികൾ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. മെഴുതിരിയൊക്കെ കത്തിച്ച് പള്ളിയിൽ വന്നാലും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോകാറുള്ള, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടേ പോകാറുള്ളൂ. നമ്മുടെ ഗ്രോട്ടോയിലേക്ക്, നമ്മൾ 2014 സ്ഥാപിതമായിട്ടുള്ള ഗ്രോട്ടോയാണ്. ജോസ് കുര്യാക്കോസിൻ്റെ അധീനതയിലാണ് ഈ ഗ്രോട്ടോ സ്ഥാപിതമായത്. അപ്പം അന്ന് ഇവിടെ ഒരു പുൽക്കൂട് പണിതതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗ്രോട്ടോ ഇങ്ങനെ ഒരു നല്ലൊരു മുഖച്ചായ ഈ ഗ്രോട്ടോയ്ക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഗ്രോട്ടോ, നല്ലൊരു ഗ്രോട്ടോ ഇവിടെ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഞാനീ ഇടവ ദേവാലയത്തിലെ പാരിഷ് കൗൺസിൽ സെക്രട്ടറിയാണ്. പിന്നെ മാതൃവേദിയിലെ മേഖലാ പ്രസിഡന്റ് ഇടവ പ്രസിഡന്റുമാണ്. അതിനോടനുസരിച്ച് ഞങ്ങളിവിടെ ഈ ഗാർഡൻ തയ്യാറാക്കി സുവർണ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയതാണ്. ഞങ്ങൾ ഇടവകയിലെ വികാരി അച്ഛനും കൊച്ചച്ഛനും അതുപോലെ കൈക്കാരി ചേട്ടന്മാരും ഞങ്ങളെല്ലാ സംഘടനാ പ്രതിനിധികളും എല്ലാവരും കുട്ടികളെല്ലാവരും ചേർന്നിട്ട് ചെയ്തിരിക്കുന്നതാണ്. ലോക്ക്ഡൗൺ സമയത്ത് കുറച്ച് ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ട് വന്നു, എങ്കിലും ഞങ്ങളത് വീണ്ടും റെഡിയാക്കിക്കൊണ്ട് വരികയാണ്. എങ്കിലും നല്ല മനോഹരമാണ് കാണാൻ. നമ്മുടെ ദേവാലയവും പരിസരമൊക്കെ നല്ല ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മുടെ വികാരി അച്ഛൻ തോമസ് പട്ടാങ്കുളം അച്ഛനും അസിസ്റ്റൻ്റ് വികാരി അച്ഛൻ ലിബിൻ ചകണിമാന്ത്രിയും കവാടത്തിൽ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ആരാധനാലയങ്ങളിലൂടെ തീർത്ഥയാത്ര എന്ന രീതിയിൽ പുഞ്ചിരി സാൻ മീഡിയ പണത്തിൻ്റെ സന്തോഷപ്പെടുന്ന ഇടവയിലേക്ക് ദേവാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന സാജു മാഷിൻ ടീമംഗങ്ങളെയും പ്രത്യേകമായി ഇടവ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പനത്തിരി ഇടവകയുടെ സുവർണ ജൂബിലി വർഷത്തിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ വലിയ ദൗത്യവുമായി സാൻ മീഡിയ കടന്നു വന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഈ ഇടവയിൽ ജൂബിലി ആഘോഷിക്കുമ്പോഴേ വിശുദ്ധ യോസേ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി കഴിഞ്ഞ നാളുകളിലൂടെ ധാരാളമായ ദൈവാനുഗ്രഹങ്ങൾ ഇവിടെ ലഭിച്ചുകൊണ്ടാണ് ഇരിക്കുക.
ക്രൈസ്തവർക്ക് മാത്രമല്ല നാനാജാതി മതസ്ഥരായ ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവർക്കൊക്കെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിട്ട് അവർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രതിഷ്ഠിതമായിരിക്കുന്ന ഉറങ്ങുന്ന യോസേഫ് പിതാവിൻ്റെ തിരുസ്വരൂപം നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് സഭയിൽ ഇത്രമാത്രം പ്രചരിപ്പിച്ച് ഇന്ന് ആളുകളിൽ ഉറങ്ങുന്ന യോസേഫ് പിതാവിനോടുള്ള പ്രാർത്ഥനയും ഭക്തിയിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാർപ്പാപ്പ തന്നെ എഴുതിയിട്ടുള്ള പ്രാർത്ഥന ഇവിടെ ഭിത്തിയിൽ ആലേഖനം ചെയ്തിട്ടുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലി മുന്നോട്ട് പോകുമ്പോൾ യോസേഫ് പിതാവിൻ്റെ മാതൃസം വഴി ധാരാളമായ ദൈവാനുഗ്രഹങ്ങൾ പലർക്കും ലഭിച്ചത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ യോസേഫ് പിതാവിൻ്റെ പ്രത്യേകം മാതൃസഭയിൽ ഈ ഇടവക ധാരാളമായ ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ ഈ സുവർണ ജൂബിലി വർഷം സമാപനത്തിലേക്ക് അടുക്കുമ്പോൾ ഒരിക്കൽ കൂടെ ടീം അംഗങ്ങളെയും നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ് ദേവാലയത്തിലേക്ക്. ഞങ്ങൾ സുവർണ ജൂബിലി കവാടത്തിൻ്റെ ഉള്ളിലൂടെ ദേവാലയത്തിനകത്തേക്ക് പ്രവേശിച്ചു. ദേവാലയമൊക്കെ നല്ല മനോഹരമാണ്. എല്ലാവർക്കും ഇരുന്ന് ദിവ്യവേലിയിൽ പങ്കെടുക്കാനുള്ള കശേര സംവിധാനങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 2005 ജനുവരി 13 ഇമ്മാനുവൽ പൂവത്തെങ്കിൽ അച്ഛൻ ഈ ദേവാലയം പണിയെടുപ്പിച്ച് വിശ്വാസികൾക്കായി ഏൽപ്പിച്ചു കൊടുത്തു. അൾത്താരയൊക്കെ കാണാൻ നല്ല മനോഹരമാണ്. അൾത്താരയുടെ വലതുവശത്തായി മാതാവിൻ്റെ കിരീടധാരണം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇടതുവശത്തായി യോസേഫ് പിതാവിന് ഗബ്രിയേൽ മാലാഖയുടെ സന്ദേശം ലഭിച്ചതും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അൾത്താരയിൽ ഒരു നീരുറവ ഒഴിച്ചിറങ്ങുന്നതായി നമുക്ക് കാണാം. അത് ജീവൻ്റെ ജലം ഞാനാകുന്നു എന്നുള്ളതിൻ്റെ പ്രതീകമായിട്ടാണ് അവിടെ അങ്ങനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരിച്ച് നമ്മളോട് പറഞ്ഞത്. ഇവിടെ നമുക്ക് ഒരു മെഴുകുതിരിയും നിലവിളക്കും ഒക്കെ കാണാം. ഇത് സുവർണ ജൂബിലിയുടെ ആഘോഷത്തിൻ്റെ ഭാഗമായി വെച്ചതാണ്. മാതാവിൻ്റെ രൂപമൊക്കെ അണിയിച്ചൊരുക്കി നല്ല മനോഹരമായി ഇവിടെ വെച്ചായി നമുക്കിവിടെ കാണാം. ഉണ്ണീശയെ കയ്യിലേന്തി യോസേഫ് പിതാവിനെ നമുക്കിവിടെ കാണാം. ഒരു കുട്ടി മെഴുകുതിരിയൊക്കെ കത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഇവിടെ ഇരുന്നും ഒരുപാട് പേർക്ക് ദിവ്യവേലിയിൽ പങ്കെടുക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ ഇടവകയിൽ 600 കുടുംബങ്ങളുണ്ട്. സീലിങ്ങിലൊക്കെ നല്ല ഷോലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല മനോഹരമാണ് കാണാൻ. ഇനി നമുക്ക് നമ്മുടെ അസിസ്റ്റന്റ് വികാരച്ചനെ പരിചയപ്പെടാം. എത്ര ആളായ ഞാൻ വന്നിട്ട് 6 മാസം. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ഈ 6 മാസത്തെ ഇടക്കാലയളവിൽ അച്ഛൻ്റെ പ്രവർത്തനങ്ങളൊക്കെ? 6 മാസത്തെ കാലയളവ് അറിയാമല്ലോ, ലോക്ക്ഡൌണിന്റെ കാലഘട്ടമാണ്. നമുക്ക് അത് ഇടവകയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സമയമാണ്. എങ്കിലും നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന രീതിയിലൊക്കെ നമ്മള് ഇടവകളിലേക്ക് ആൾക്കാരിലേക്ക് ഇറങ്ങി ചെല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് പ്രധാനപ്പെട്ട ഒന്നാണ് ജൂബിലി വർഷത്തില് നമ്മൾ നടത്തിയ പീപ്പിൾസ് ഫാമിലി മെഗാ ക്വിസ് 2020 എന്ന് പറയുന്ന ഒരു ക്വിസ് പ്രോഗ്രാം, ബൈബിൾ ക്വിസിന്റെ ഒരു പ്രോഗ്രാമാണ്. ഇടവകയിലെ 200 കുടുംബങ്ങള് എല്ലാ ആഴ്ചയിലും പങ്കെടുക്കുന്ന വളരെ വിപുലമായി നടത്തുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പൊ ആൾക്കാരുടെ വലിയൊരു സഹകരണം അതിന്റെ പിന്നിലുണ്ട്. ബഹുമാനപ്പെട്ട വികാരിയച്ചന്റെയും മറ്റ് അധികാര സ്ഥാനീയരുടെ ഒക്കെ ഒത്തിരി നിസ്സീമമായ സഹകരണവും അതിന്റെ ഫലമാണ് അതിന്റെ വലിയ വിജയത്തിന്റെ കാരണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇടവകയിൽ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനൽ, ജൂബിലിയായിട്ട് ബന്ധപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങി. അത് വളരെ വിജയകരമായിട്ട് മുമ്പോട്ട് പോകുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ലക്ഷ്യം വചന പ്രഘോഷണം, ലോകം മുഴുവൻ വചനം എത്തിക്കുക, അല്ലെങ്കിൽ ഇടവകയിലേക്കും ഇടവകയുടെ അതിർത്തികളിലേക്കും അതിന്റെ അപ്പുറത്തേക്കും ഒക്കെ ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടവകയിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയൊക്കെ സർഗാത്മകമായ കഴിവുകളെ ലോകത്തിലേക്ക് എത്തിക്കുക, അവരുടെ കഴിവുകളെ ഒന്ന് പൊടിതട്ടിയെടുക്കുക എന്നൊക്കെയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ലക്ഷ്യം. അച്ഛൻ്റെ പള്ളിമുറിയിൽ ഈശോയുടെയും മാതാവിൻ്റെയും മാർപ്പാപ്പയുടെയും അഭിനയ പിതാക്കന്മാരുടെയും മുൻ വികാരിമാരുടെയും ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ദേവാലയത്തിന്റെ കോർഡിനേറ്റർ ഒന്ന് പരിചയപ്പെടാം. എന്താണ് വിശേഷം? ദേവാലയത്തെ കുറിച്ച് പറയാനുള്ളത്, ദേവാലയത്തെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ 50-ാം വർഷം ഗോൾഡൻ ജൂബിലിയാണ്. 50 വർഷമായി ദേവാലയം നിലവിലുണ്ട്. അച്ഛന്മാരുള്ള ആളുകളുടെ കഠിനാധ്വാനത്തിന്റെയും ഒരു പ്രയത്നത്തിന്റെ ഫലമാണല്ലോ ദേവാലയം. പിന്നെ യോസേഫ് പിതാവിന്റെ നാമത്തിലായതുകൊണ്ട് ഒരുപാട് ആളുകൾ കുത്തി അഴിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവാലയമാണ്. ഇപ്പോൾ ഞങ്ങളുടെ ജൂബിലിയോടനുബന്ധിച്ച് ഞങ്ങൾ വലിയ ആഘോഷ പരിപാടികളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ജൂബിലി ഭവനം, പിന്നെ ജൂബിലിയുടെ ആയിട്ട് ജീവ ചികിത്സാ സഹായം, അതുകൂടാതെ വിദ്യാഭ്യാസ സഹായം, ഈ ദേവാലയത്തിന്റെ മതാധിപനായിട്ട് 10-40 വർഷത്തോളം
ഇവിടെ സേവനം ചെയ്ത നമ്മുടെ വർക്കി സാർ നമ്മുടെ കൂടെയുണ്ട്. വർക്കി സാറിന് ഈ ദേവാലയത്തിന്റെ ചരിത്രങ്ങളെ കുറിച്ച് നന്നായി പറയാനായിട്ട് സാധിക്കും. നമുക്ക് സാറിനെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ഈ ദേവാലയം ആദ്യമായിട്ട് ഇവിടെ സ്ഥാപിതമായിട്ട് 50 വർഷമാണ്. ഈ 50 വർഷം ആദ്യം 1970 June 20 ആദ്യത്തെ ഒരു ദേവാലയം ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. അത് ആ ഭാഗത്തായിട്ടായിരുന്നു, ആ ഗേറ്റ് കടന്ന് വരുമ്പോൾ ആ ഭാഗത്തായിട്ടായിരുന്നു ആ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്, ഷെഡായിരുന്നു. അത് 15 കൊല്ലക്കാലം അതവിടെ നിലനിന്നു. 15 കൊല്ലക്കാലം അതിനകത്തായിരുന്നു വിശുദ്ധ കുർബാനയൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ദേവാലയം 1984 May അത് ഈ കാണുന്ന സൺഡേ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥലമാണ് രണ്ടാമത്തെ ദേവാലയം. ആ ദേവാലയം 20 വർഷക്കാലം അതിനകത്ത് ആരാധന നടന്നു. ആ ആ കാലഘട്ടത്തിലായിരുന്നു നമ്മുടെ ഇടവകയുടെ രജത ജൂബിലി ആഘോഷം. ആ രജത ജൂബിലിയോട് അനുബന്ധിച്ചുള്ള വള്ളവപ്പള്ളി സ്മാരകമാണ് ഈ കാണുന്ന സ്റ്റേജ് കിട്ടുന്നത്. അതിനുശേഷം 2005 നമ്മുടെ മനോഹരമായ ഈ ദേവാലയം പിന്നീട് പണിയുന്നത്. ഫാദർ ഇമ്മാനുവൽ പൂത്തെങ്കിൽ അച്ഛനായിരുന്ന സമയത്തായിരുന്നു ആ ദേവാലയം നിർമ്മിച്ചത്. അതിനുശേഷം 3 കൊല്ലം കഴിഞ്ഞിട്ട് 2008 നമ്മുടെ ദേവാലയം ഫൊറോന എന്ന പദവിയിലേക്ക് എത്തി. ആദ്യത്തെ ഫൊറോന വികാരിയാണ് ഫാദർ ഫിലിപ്പ് ചേന്നാട്ട്. ആ ഫിലിപ്പ് ചേന്നാട്ട് അതുകൂടാതെ കണ്ട് രണ്ട് മനോഹരമായ രണ്ട് സ്ഥാപനങ്ങളും നിർമ്മിച്ചു. ഒന്ന് നമ്മുടെ വൈദിക മന്ദിരവും ഒന്ന് ആ കാണുന്ന രണ്ട് നില സൺഡേ സ്കൂൾ. അതിനുശേഷം പിന്നീട് വൈദികരുടെ പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരുന്നു. പിന്നെ നമ്മുടെ 2020 50 വർഷം പൂർത്തിയായ ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് നമ്മുടെ ഇടവകയെ നയിക്കാനായിട്ട് വന്ന അച്ഛനാണ് ഫാദർ, നമ്മുടെ ഇപ്പോഴത്തെ വികാരിയായ തോമസ് പത്താങ്കുളം അച്ഛൻ. അതോടൊപ്പം തന്നെ ഈ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ധാരാളം ഭൗതികമായ ആത്മീയമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് ഓരോ വിശദീകരണം പറയേണ്ട ആവശ്യം ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇത്രയും കാലം ഈ 50 വർഷം നമ്മുടെ ഇടവകയെ മുന്നോട്ട് നയിച്ച ഇടവകത്തിയ യശുദ പിതാവിനും യശുദ കന്യാമറിയത്തിനും അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് തമ്പുരാന് നന്ദി പ്രകടിപ്പിച്ചു. ഓക്കെ, താങ്ക് യു. നമ്മുടെ ഈ ദേവാലയത്തിൻ്റെ അൽത്താര ശുശ്രൂഷ നമുക്കൊന്ന് പരിചയപ്പെടാം. നല്ലതാണ്. വിശേഷങ്ങൾ പേരെന്തായിരുന്നു? പേര് സന്തോഷം. എത്ര വർഷമായി ഇവിടെ? 7 വർഷം. എന്താ ദേവാലയത്തെ പറ്റി പറയാനുള്ളത്? ദേവാലയത്തെ പറ്റി പറയാനുള്ള നടക്കുന്ന ഒരു ദേവാലയമാണ് അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. യേശുദാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം ഉറപ്പാണ്. മറ്റുള്ള മതസ്ഥരൊക്കെ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? ഇഷ്ടംപോലെ മറ്റുള്ള മതസ്ഥർ വരാറുണ്ട്. ഹൈന്ദവര് അതുപോലെ മറ്റ് ജാതിപ്പെട്ടവർ ആൾക്കാർ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവർക്കെല്ലാം അനുഭവങ്ങളുണ്ട്. ഇനിയിപ്പോൾ പള്ളി തുറന്നിട്ടില്ലെങ്കിൽ നമ്മളോട് പറഞ്ഞ് അവർ പള്ളി തുറന്ന് കയറി യേശുദാവിനോട് പ്രാർത്ഥിക്കും, തിരികെ എത്തിക്കും. അതുപോലെ ഉറങ്ങുന്ന യേശുദാവിൻ്റെ അവിടെ ആണെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാർ പ്രാർത്ഥന എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, താങ്ക് യു കേട്ടോ. നമുക്ക് ഈ ദേവാലയത്തിൻ്റെ അക്കൗണ്ടിനെ ഒന്ന് പരിചയപ്പെടാം. സാറിൻ്റെ പേര്? എൻ്റെ പേര് മനോജ്. ഓക്കെ, താങ്ക് യു. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് സിമിത്തേരിയിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇനി നമുക്ക് സിമിത്തേരിയിലേക്ക് ഒന്ന് പോയി നോക്കാം. ഈ ഇടവകയിലുള്ള എല്ലാ വീട്ടിലും മാമ്പളാനി പിതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്ലാവൻ തൈ കൊടുത്തു. നമ്മളെ ഈ പ്ലാവിനെ കുറിച്ച് നമ്മുടെ കൈകാര്യം ചേട്ടൻ തന്നെ പറഞ്ഞത് നമുക്ക് നോക്കാം. എന്നാ പറയാനുള്ളത്? പ്ലാവ് ഇത് നമ്മുടെ കുടിയേറ്റത്തിൻ്റെ ഒരു നവമാരേജ്മെൻ്റ് എല്ലാ കുടുംബങ്ങളും നമ്മുടെ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളിലും ഒരു പ്ലാവ് ജൂബിലിയോടനുബന്ധിച്ച് ഒരു പ്ലാവ് കൊടുത്തു. സിൻതേരിയുടെ പെഞ്ചരിപ്പും അതിനോടനുബന്ധിച്ച് ഈ പ്ലാവിൻ്റെ തൈ വിതരണവും മാമ്പളാനി പിതാവ് ഇടവകയിലെ എല്ലാ വീട്ടിലും ഓരോ പ്ലാവ് കൊടുത്തു. അത് ഇതേപോലെ എല്ലാം പ്രത്യേകമായി സംരക്ഷിച്ച് എല്ലാവരുടെയും വീടുകളിൽ ഇതേപോലെ നല്ല നിലയിൽ വളർത്തുന്നു. ഓക്കെ, താങ്ക് യു. നമ്മളെ ഇടവയുടെ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെ പോകുന്നു? സുഖമായിട്ട് പോകുന്നു, പോകുന്നില്ല. ലോക്ക്ഡൗണിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അത് എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഇവിടെ ഉണ്ട്. അതെ അല്ലേ? എല്ലാ ദിവസവും ഇതേപോലെ വന്ന് വരുന്നുണ്ടല്ലേ? അങ്ങനെ ആയിക്കോട്ടെ. ഇവരൊക്കെയാണ് ഈ ദേവാലയത്തിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്. ദേവാലയങ്ങളിലൂടെയുള്ള എന്ന പ്രോഗ്രാമുമായി പ്രവർത്തനം നടത്തുന്ന കുഞ്ചി സൺ മീഡിയ പ്രവർത്തകരാണ് ഇന്ന് നമ്മുടെ ഇടവക ദേവാലയത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ നമ്മുടെ ഈ ഇടവകയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നടത്തിപ്പിനെക്കുറിച്ചുമൊക്കെ
വിശദമായി അന്വേഷിക്കുകയും നമ്മളോട് സംസാരിക്കുകയും നമ്മളെല്ലാവരും അതിനടുത്ത് ചേർന്നിരിക്കുകയാണ്. നമ്മളുടെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മുടെ ഇടവേയെക്കുറിച്ചുമുള്ള എല്ലാ കാര്യങ്ങളും വിശ്വാസികളിലേക്കും ജനങ്ങളിലേക്കും എത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന പുഞ്ചിരി സാൻ മീഡിയ പ്രവർത്തകർക്കും ഭാരവാഹികൾക്കും ഞങ്ങളുടെ ഇടവേയുടെയും എല്ലാ പ്രവർത്തകരുടെയും വികാരി അച്ഛൻ്റെയും കൊച്ചിൻ്റെയും എല്ലാവരുടെയും പേര് നന്ദി അറിയിക്കും. താങ്ക് യു. പിന്നെ നമ്മുടെ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ.